ഹാപ്പി ഗാർഡനിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് വരുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ അമർത്തിയെന്ന് ഉറപ്പുവരുത്തുക. എങ്കിൽ മാത്രമേ ഈ ചാനലിൽ വരുന്ന പുത്തൻ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി നിമിഷ നേരം കൊണ്ട് അറിയാൻ സാധിക്കൂ. ഇന്നത്തെ വീഡിയോ നമുക്ക് റിബൺ പ്ലാന്റിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. ഒട്ടുമിക്ക പേരും വളർത്തുന്ന വീടുകളിൽ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റ് ആണ് റിബൺ പ്ലാന്റ്. അപ്പോൾ റിബൺ പ്ലാന്റിൽ തൈകൾ ചോട്ടും ചെനപ്പ് പൊട്ടി ഉണ്ടാവും, എന്ത് കാര്യങ്ങൾ ചെയ്യേണ്ടത്, എന്തൊക്കെ വളങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്, പിന്നെ അതുപോലെ തന്നെ പുതിയ തൈ മേടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് മാറ്റി നടേണ്ടത്, ഏത് പോട്ടിമിച്ചിൽ വെച്ച് കഴിഞ്ഞാലാണ് ഈ ഒരു പ്ലാന്റ് നല്ല രീതിയിൽ തിക്കായിട്ട് വളർന്നു വരിക, അതിനെക്കുറിച്ചുള്ള ഒരു കൊച്ചു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഒട്ടുമിക്ക പേരും വളർത്തുന്ന ഒരു ചെടി തന്നെയാണ് റിബൺ പ്ലാന്റ്. വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണിത്. വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റും എന്ന് പറയാനുള്ള മെയിൻ റീസൺ ഏത് ലൈറ്റ് കണ്ടീഷനും അഡാപ്റ്റ് ചെയ്തുകൊണ്ട് അവിടെ നല്ല രീതിയിൽ വളർന്ന് എസ്റ്റാബ്ലിഷ് ആകാൻ പറ്റും. അപ്പോൾ ഇൻഡോർ ആയിട്ട് വെക്കാനും പറ്റും, അതുപോലെ തന്നെ ഔട്ട്ഡോർ ആയിട്ടും ഈ ഒരു പ്ലാന്റ് വെക്കാൻ പറ്റും. തണലുള്ള ഭാഗത്ത് വെച്ച് കഴിഞ്ഞാലും അല്പം വെളിച്ചം കിട്ടുന്ന ഭാഗത്താണ് നല്ല രീതിയിൽ തിക്കായിട്ട് ഈ പ്ലാന്റ് വളർന്നു വരികയും ചെയ്യും. അപ്പോൾ പലരും ഈ ഒരു പ്ലാന്റ് വെച്ച ശേഷം ചിലർക്ക് കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു പ്ലാന്റ് വെച്ചിട്ട് പിടിച്ച് കിട്ടാതെ ചീഞ്ഞ് പോകുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതിലുള്ള മെയിൻ റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പോട്ടിമിച്ചിൽ നീർവാർച്ചില്ലെങ്കിൽ ഈ പ്ലാന്റ് റൈസും ഭാഗങ്ങളെല്ലാം ചീഞ്ഞ് പോകും. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇത് രണ്ട് പ്ലാന്റ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു ചട്ടിയിലോട്ട് നട്ടിട്ട് ആ ഒരു പ്ലാന്റിന് കൊടുക്കേണ്ട കെയർ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ സാധാരണ നമ്മൾ എല്ലാ ചെടികളും നടാൻ വേണ്ടി എടുക്കുന്ന ഒരു പോട്ടിമിച്ച് മണ്ണ്, ചാണകപ്പൊടി, അതുപോലെ തന്നെ കോക്കോപീറ്റ് ആയിരിക്കും. പക്ഷേ ഇതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഉമ്മി, അതുപോലെ തന്നെ ചാണകപ്പൊടി, പിന്നെ കോക്കോപീറ്റ്. ഇത് മൂന്നും 1:1:1 എന്നുള്ള അളവ് തന്നെയാണ് എടുത്തത്. അപ്പോൾ ഇതിൽ മണ്ണ് ചേർത്തിട്ടില്ല, മണ്ണിന് പകരം ഉമ്മി ചേർത്തുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഉമ്മി കിട്ടാനില്ലെങ്കിൽ മണ്ണിന് ചേർക്കാം, അതിൽ പ്രശ്നമില്ല. മണ്ണ് ചേർത്ത് കഴിഞ്ഞാലും നല്ല രീതിയിൽ തന്നെ ചെടി വളർന്ന് തിക്കായിട്ട് വരും. പക്ഷേ ഉമ്മി ചേർത്ത് കഴിഞ്ഞാലുള്ള ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെടിയുടെ വേരുകൾക്കും അതുപോലെ തന്നെ കിഴങ്ങിനൊക്കെ നല്ല രീതിയിൽ തിക്കായിട്ട് വളർന്നു വരാൻ ഒരുപാട് സഹായിക്കും ഈ ഒരു ഉമ്മി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പോട്ടിമെച്ചിൽ ഒരുപാട് വായുസഞ്ചാരം ഉണ്ടാക്കാനും അതുപോലെ തന്നെ വെള്ളം നന്നായിട്ട് നീർവാർച്ച ഉണ്ടായിട്ട് വാർന്നു പോകാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ് ഈ ഒരു ഉമ്മി. അപ്പോൾ നമ്മൾ ഉമ്മി ചേർത്ത് കഴിഞ്ഞാൽ ഈ ഒരു ചെടിയുടെ വളർച്ച വളരെ പെട്ടെന്നായിരിക്കും, ഫാസ്റ്റ് ആയിട്ടായിരിക്കും ഈ ഒരു ചെടി വളർന്നു വരിക. അപ്പോൾ ആ ചെടിയുടെ മാറ്റം നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാനും പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ നടന്ന സമയങ്ങളിൽ ഉമ്മിയൊക്കെ ചേർത്ത് കൊടുക്കാറ്. അപ്പോൾ ഉമ്മി ഇല്ലെങ്കിലും നിങ്ങൾക്ക് പ്രശ്നമില്ല, സാധാരണ മണ്ണ് പകരം ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ മണ്ണ് അധികം ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ മണ്ണ് അധികമായുള്ള പ്രധാന പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഈ മണ്ണ് കട്ട പിടിക്കുന്ന ഒരു പ്രശ്നം വരും. മണ്ണ് കട്ട പിടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ചെടികളുടെ വേരിന്ന് വേരിൻ്റെ ആ ഭാഗങ്ങളിൽ പിന്നീട് പുതിയ ചെനപ്പുകൾ പൊട്ടി മുളച്ചുണ്ടാകുന്ന പ്രക്രിയ വളരെ സ്ലോ ആയി പോകും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി കുറച്ചുകൂടി ഒന്ന് സ്മൂത്ത് ആയിട്ട് അല്ലെങ്കിൽ മണ്ണ് ഇളകി നിൽക്കുന്ന ഒരു പോട്ടിമിച്ച് എപ്പോഴും നമ്മൾ ഇതിനു വേണ്ടി ചൂസ് ചെയ്യുക. ഒരുപാട് കട്ട പിടിച്ച് സെറ്റാകുന്ന ടൈപ്പ് പോട്ടിമിച്ച് ഇതിനു വേണ്ടി ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ ഈ ഒരു പോട്ടിമിച്ചിലാണ് ഈ ഒരു സ്പൈഡർ പ്ലാന്റ് അല്ലെങ്കിൽ റിബൺ പ്ലാന്റ് നടുന്നത്. സ്പൈഡർ പ്ലാന്റ് എന്നും റിബൺ പ്ലാന്റ് എന്നൊക്കെ ഈ ഒരു പ്ലാന്റ് വിളിക്കാറുണ്ട്. അതുപോലെ തന്നെ സ്പൈഡർ ഐവി എന്നൊക്കെ വിളിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് അല്പം മണ്ണ് ഈ നീക്കിയിട്ട് ഇതിൻ്റെ കിഴങ്ങ് പൊട്ടിപ്പോകാത്ത രീതിയിൽ, വേര് അല്പം പൊട്ടിയാലും പ്രശ്നമില്ല, കിഴങ്ങ് പൊട്ടാത്ത രീതിയിൽ മെല്ലെ ഇതിൻ്റെ മണ്ണ് കുറച്ച് നീക്കിയിട്ട് നമുക്ക് ഈ ഒരു ചട്ടിയിലേക്ക് വെക്കാം. ചട്ടിയിൽ കുറച്ച് പോട്ടിമിച്ച് ആദ്യം വെച്ചിട്ട് ബാക്കിയുള്ള പോട്ടിമിച്ച് കൂടി വെച്ചിട്ട് നമുക്കിത് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഫില്ല് ചെയ്ത് നല്ല രീതിയിൽ ഒന്ന് പ്രസ്സൊക്കെ ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മൾ ചെയ്യേണ്ട കാര്യം. വേറെ കൂടുതലായിട്ട് വേറെ വളങ്ങളൊന്നും ഇതിനെ കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പ്ലാന്റ് വളർന്നു വരുന്നതനുസരിച്ച് മാത്രം നമ്മൾ ഈ ഒരു പോട്ടിമിച്ചിൽ വളം ചെയ്താൽ മതി. നടുന്ന സമയത്തിന് ഒരുപാട് വളം ചെയ്തിട്ട് അതിന് വേണ്ട കൂടുതലായിട്ട് എക്സ്ട്രാ കയറുന്നു അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമൊന്നും നമ്മൾ ഈ ഒരു സ്പൈഡർ പ്ലാന്റ് അല്ലെങ്കിൽ റിബൺ പ്ലാന്റ് നടുമ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല. അത് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് രണ്ടാഴ്ച കഴിയുന്ന സമയത്ത് വളം ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ തന്നെ നന്നായിട്ട് ഈ ഒരു ചാണകപ്പൊടി എന്നുള്ള വളമൊക്കെ ആകിരണം ചെയ്ത് നല്ല ഗ്രോത്ത് കാണിക്കും. അപ്പോൾ ഒരു ഒന്നരാഴ്ച രണ്ടാഴ്ച കഴിയുന്ന സമയത്ത് മാത്രം പിന്നെ നമുക്ക് വളം ചെയ്ത് കൊടുക്കാം. ആ സമയത്ത് നമുക്ക് അല്പം കമ്പോസ്റ്റ്, ഒരു പിടി കമ്പോസ്റ്റ് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ വളരെ പെട്ടെന്നായിരിക്കും ഇതിന് ഗ്രോത്ത് വരിക. പിന്നെ ചെനപ്പ് പൊട്ടി വരാത്ത പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ, ചെനപ്പുകൾ പുതിയതായിട്ട് ചുവട്ട് നണ്ടായി വരില്ലെങ്കിൽ, ഒറ്റ പഴത്തൊലി ഉണക്കിയ ശേഷം അത് പൊടിച്ച് ഇതിൻ്റെ ചുവട്ടിൽ കുറച്ച് വിതറി കൊടുത്തു കഴിഞ്ഞാൽ, ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യം വിതറി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ പുതിയ ചെനപ്പുകളൊക്കെ പുതിയതായിട്ട് ഇഷ്ടം പോലെ പൊട്ടി മുളച്ചിട്ടുണ്ടാകും. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ നമ്മളിങ്ങനെ മാറ്റി വെച്ച ചെടി ഇനി തണലത്തോട്ട് മാറ്റി വെക്കാം. തണലത്തൊരു രണ്ട് മൂന്ന് ദിവസം വെച്ച ശേഷം നമുക്കിതെടുത്തിട്ട് പിന്നെ കുറച്ചുകൂടി വെളിച്ചമുള്ള ഭാഗത്തോട്ട് വെക്കാം. ഇൻഡോർ ആയിട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി വെളിച്ചം തട്ടുന്ന ഭാഗത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. ആ ഒരു ഭാഗത്ത് വെച്ച് കഴിഞ്ഞാലാണ് ഇലകൾക്ക് നല്ലൊരു അട്രാക്ഷൻ കൂടുതൽ കിട്ടുക. പിന്നെ അതുപോലെ വളർച്ചയും കുറച്ചുകൂടി വെളിച്ചമുള്ള ഭാഗത്താണ്. അപ്പോൾ വെളിച്ചം കുറഞ്ഞ ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വളർച്ച സ്ലോ ആയി നിൽക്കുന്നൊക്കെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ നമുക്ക് കുറച്ചുകൂടി വെളിച്ചമുള്ള ഭാഗത്ത് വെക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ ഈ രീതിയിലൊക്കെ കെയർ കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും റിബൺ പ്ലാന്റ് ഫാസ്റ്റായിട്ട് വളർത്തി കൊണ്ടുവരാൻ പറ്റും. പലരും പറയാറുണ്ട് റിബൺ പ്ലാന്റ് മുരടിച്ച് നിൽക്കുകയാണ്. ഒന്നും കൊടുത്തിട്ടില്ലെങ്കിൽ കുറച്ച് ചാണകപ്പൊടി നമ്മൾ ഇടയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അതിന് വളർച്ച നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. പിന്നെ എൻ പി കെ വേണമെങ്കിൽ നമുക്കൊരു 4 ഗ്രാം അല്ലെങ്കിൽ 3 ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലകിയ ശേഷം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും
നല്ല വളർച്ച കാണിക്കാണ്ട് ഇലകളുടെ നീളവും കൂടും അതുപോലെ തന്നെ വണ്ണവും കൂടും. അപ്പൊ അത് വേണമെങ്കിൽ നമുക്ക് ചെയ്തു നോക്കാം. ഒരു 19-19 അല്ലെങ്കിൽ 17-17 ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്തു കൊടുക്കാം. ബാലൻസ് ലാൻഡ് പിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നല്ല രീതിയിൽ ഗ്രോത്ത് കാണിക്കാണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ റിബൺ പ്ലാന്റിനെ കുറിച്ച് പറയാനുള്ളത്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി ഉണ്ടാവും എന്ന് തന്നെയാണ് വിശ്വാസം. അപ്പൊ അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് കാണുന്നവരെ ഹാപ്പി ഗാർഡനിങ്.